Apa guys, selamat datang kembali di video ini. Selamat datang. Nanti sebelah lo lupa rank dua channel kanan kami deh. Pono. Anda lagi sebelah lagi pono. Nubu. Nama di YouTube channel subscribe ya. Tolong kalian orang ini. Please guys, channel subscribe itu mau tangan kami sembuh. Oke. Itu guys, match start ya. Utan yang Aruk pergerakan apa nih? Mana? Korea nalu deh. Nama kita pergerakan apa nih? Karena itu evening sampai itu kali kita mau tangan kami kiri map open open atau apa? Kita guys stream ini akan terkutuk kembali dari match. Ada ini awasan yang kepala. Mungkin wear level masa yang tiga tuh nggak lihat. Nana kita guys sekarang ini apa yang kau sih looting kalau kita itu? Atau sih setia yang matram adiknya mau. Indah jadi tuh nyanyi. Nana pasti guys slow ini nalar kita adik itu. Nana oke. Adalah adik itu tak kita kitten dulu kendo sih naik sana dana awamar itu corongnya, atas itu orang kiri kitty atasnya bahaya sih naik kemudian kita boleh dari party hari itu, sering orangnya amma dari party aja sih naik itu naik itu pada naik kembali lagi kairi berani kita, kembali lagi kami naik kairi berani kami team itu orang pada naik kiri skyler kita naik sana dana, atas poti kiam khusus ada tuh buat adik kiam entah kerja sih kemudian kita naik sana dana, oke, nama kita kairi ganda kemari, old chart naik kemudian kita dan door oke, awal itu naik sana mete naik kita kerana pocket door itu, tapi sebelum naik kita naik sana dana, awal itu naik itu kerana poya sama itu pada naik berani naik itu naik itu amet Dalam iur sampai itu kita suruh coba juga. Ada itu, ninggal use itu phone aja, tanda semua komen dia. Ada itu phone dan RAM udah nih komen dia. Orangnya valre senang, oke, valre senang. Ada juga guys punya board gaya. Ada nama guild dek korai per join sih, nene kepala nanda itu. So nama guild recruitment karena dia open aja. Nah, itu tinggal share gaya peronnya kalau description oke, ada nama Discord server nih tinggal nama itu. So nih itu nana, ada nanti join sih, session nama ada kita just guild join sih, ada mana nonton. Ada nanti nama guild lo le ada yang mention gitu ya, nanti. Abah nih itu nana, nenggalan oke itu. Ada nih kalau kita samsari nih, oke. Ada guys back to the match, oke, ada nana. Awalnya malah ada mana kita oke, mereka nih itu orang kita itu. Ada nih sesuatu board nih oke, kita itu. Ada nanti seperti kita orang kita itu. Oke, satu mana, awalnya ada. Satu macam ini kari ya, tidak soalnya itu noker akan mana cuma damage jodoh tapi dengan ini kari kiri gitu. Apa ini kemarin saya pernah nyam atau apa? Biar enemy ini naik sana, ini adik itu naik. No soalnya itu awal enemy ada. Ini dua bela adik saya biar third party enemy. Amara kita naik sana, yang noker mereka amara itu cuma glue wall gitu. Ia dah range oke. Cuma nak buat glue wall ke wire pergi ada. Ini match ni ada mana? Jadi kita noker orang ini dulu. Motta glue wall orang jadi kritikam bolter match ya. Ini sami itu noker orang ini. 15 glue wall ni ada. Last kali amat itu ponnya alia scene. Scene macam pakasin. Ya buat nak ke angker ini umum barang ini berarti loke. Enam ini pun amar dekun diur sara mandal. So diur sara marble box oke. Enam diur marble box ini diur sara nari kritikam bolter situasi ke barang ini pernah. Ada longgal ekor sami itu urutnya kerana dia itu korai damage ekor itu aman ini sara nana. Amar glue oke. Aru glue itu amar skyler itu percaya dekun noko dekun amni ada yang kahan dila. Day. Ya udah pergi. Ninnya video kami ini nyawa dekun dekun ni udah manja boleh. Ini kita orang negara ini berarti. Nama itu korai team itu kritikam bolter player sara so ini sara. Awamah yang anda nama kami dekun ini kita orang oke. Water itu sahunan cawatet. Amalu membuatkan noko dekun. Awalnya orang ceria soalnya, tapi sekarang orang ini ribut naal alkali. Nama kita skor leh naal alkali, macam, wakil ribut peran ini soalnya tanda orang ini yendu sampai kiam. Anggota ingkun tiria ni maria ni berita leh, ibu ni kaya ni nunu manusia ni leh. Awalnya orang sami itu awal tower ni mana kini mana mana, nainu, ekarni yang anggota orang itu, left side leh orang sami itu korai glue alu korai petting ala kekala kekala soalnya itu leh. Orang tu okila, 10 damage ni leh kille, adanya orang ni risikam ni pon ni ada. Awalnya orang itu nainu, very level mas, nunu maria leh guys, awal orang itu berita kille, please guys, orang lagi kille tu malu orang kana mesti.
ശ്രമിക്കുക. ഓക്കെ, അപ്പത്തേക്ക് പുറകോട്ട് നോക്കുന്ന സമയത്ത് കിട്ടണം പോലെ അടിയിട്ടുണ്ട്. കുമ്മാച്ചി ഇതിന് കളിയിട്ടുന്ന് വന്ന നെയ്തർ എന്നാണ് അവൻ്റെയൊക്കെ ഓടി നോക്കുമ്പോഴത്തേക്കും ഓക്കെ അവനൊക്കെ ഓൾറെഡി കംപ്ലീറ്റ് ആണ്. ഇപ്പം ഞാൻ ആരെ കൊല്ലാൻ അങ്ങോട്ട് പോകുന്നേ എനിക്ക് മനസ്സിലായില്ല. ഇപ്പം അവന്മാർ തന്നെ പറയും എനിമി ഉണ്ടെന്ന് അവന്മാരെ കംപ്ലീറ്റ് ചെയ്യും, പിന്നെ ഞാനത് ഓടുന്നു എനിക്ക് അറിയത്തില്ല. ഓക്കെ, എന്നാലും വേർഡ് വെർട്ടീസ് കേസ് നോക്കുമ്പോഴത്തേക്ക് ഇനി എന്താണ്, ഓക്കെ 18 ആൾക്കാരുടെ ബാക്കിയുണ്ട്. നമ്മുടെ നാല് പേര് കഴിവാണെങ്കിൽ 14 ആൾക്കാരെ നമ്മൾ ഒറ്റ ഗെയിമിൽ നമ്മുടെ യൂസ് കോഡ് മൊത്തം വൈപ്പ് എടുക്കണം. അവസാനം ആകുമ്പോഴത്തേക്കും ഒരു ഒരു പാനിക് സിറ്റുവേഷൻ വരുന്നുണ്ട്. അതൊക്കെ വരുമ്പോഴത്തേക്ക് വേറെ ലെവലാണ്. ഓക്കെ, വാട്ടർ വെർട്ടീസ് ക്ലോസ് വരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആരെങ്കിലും എവിടെന്നെങ്കിലൊക്കെ നൈസ് തരുന്നുണ്ട്, അവന്മാർ തന്നെ അടിപൊളിയാകട്ടെ. അന്നാമത്തെ നമുക്ക് അടിക്കാൻ പറ്റില്ല. അതായത് നമ്മൾ തന്നെ ഫസ്റ്റ് ടൈം അടിച്ചിട്ടുണ്ടല്ലോ, ആ നമ്മുടെ പൊസിഷൻ റിവീലാക്കി കൊടുക്കുവാണെങ്കിൽ അവന്മാർ പെട്ടെന്ന് തന്നെ സർക്കിൾ വിറ്റ് നമ്മൾ അടിക്കാൻ ജസ്റ്റ് വളരെ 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 കൂടുതലാണ്. ഈ ഒരു സമയത്ത് 1000 ഡേക്ക് മുമ്പ് കൊടുക്കുന്നു. അതായത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക മാത്രം ചെയ്യുക. അതായത് അവന്മാർ അടിക്കുന്ന സമയത്ത് നമ്മൾ ഇവരെ അടിക്കുക, ആ ഒരു കോൺസെപ്റ്റ്. ഓക്കെ, എന്നാലും അവിടുന്ന് ബൈക്കിലൊക്കെ ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു. നമ്മുടെ ടീമൊക്കെ അടിക്കുക അവനെ എന്നൊക്കെ പറഞ്ഞ ഒറ്റ പോകായിരുന്നു. വേറെ അല്ല, ഓക്കെ, മാസം വെച്ചാൽ ബക മാസമാണ്. സോ ചേർച്ചെന്ന് ഐ മീൻ കയറിച്ചെന്ന് അവനടിക്കുന്നതിന് മുമ്പ് തന്നെ നൈറ്റ് എന്താണ് ആ ഒരു വെസ്റ്റ് അങ്ങ് യൂസ് ചെയ്ത് വിചാരിച്ചു. അതായത് അടിക്കുന്ന സമയത്ത് വെസ്റ്റ് മാക്സ് ആണെങ്കിൽ ഒരു എക്സ്ട്രാ പവർ അല്ലേ. ഓക്കെ, അതുകൊണ്ട് അവരെ വെസ്റ്റ് മാസ് മാക്സ് ആക്കിയിട്ട് ഓടി വന്നിട്ട് ആ ഒരു എന്താണ് മറ്റേ ആ പൊക്കണ വെൻഡിങ് മെഷീൻ ഉണ്ടല്ലോ അതിനടുത്തുള്ള ഒരുത്തിനെ കംപ്ലീറ്റ് ആക്കി. അത് തന്നെ എൻ്റെ മോനെ അവിടെ കഴിഞ്ഞില്ലായിരുന്നു. ഇനി ആൾക്കാരുണ്ടോ? അത് ശരി, യുവരത് എത്ര പേരാണ്? ഓക്കെ, മുമ്പിൽ മുറകളൊക്കെ മൊത്തം ആൾക്കാർ ഒരു 1-1 സിറ്റുവേഷൻ വരും. ചെറിയൊരു പേരുണ്ടായിരുന്നു, നോക്കുമ്പോഴത്തേക്കും അവൻ പൊക്കാൻ വേണ്ടി ഓടുക, അവൻ മാറി ഓടിപ്പോയി. അതായത് അപ്പുറത്ത് ഗ്ലൂവാളിന് ഇപ്പുറത്തെ സൈക്കിൾ ഓടുന്നത്, അപ്പുറത്തെ സൈക്കിൾ ഓടി അവിടെ നിന്ന് നോക്കെടുത്തു. അതേപോലെ ഗൈസ് ആ ഒരു മഞ്ഞസാനത്തിൻ്റെ മണ്ടയ്ക്ക് നിന്ന് കിട്ടുക പോലത്തെ ഒരു വേറെ. ഓക്കെ, പട്ട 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 പടയെന്ന് നോക്കി അളക്കി വീഴുന്നൊക്കെ. നമ്മുടെ ടീമിൽ ആരെങ്കിലും ഒന്ന് മരിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. കാര്യം എന്താണ്, തൊട്ടടുത്ത് തന്നെ ആ ഒരു വെൻഡിങ് മെഷീൻ ഉണ്ട്. ആ ഒരു സമയത്ത് എനിക്ക് പൊക്കാലോ, ഇതിന് മാത്രം ടോക്കണൊക്കെ കഴിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ എന്ന് വിചാരിച്ചിട്ടാണ്. ആ ഒരു സമയത്ത് ആ ഒരു സെക്കൻഡ് ഇയറിലേക്ക് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആരെങ്കിലും ഒന്ന് വീണിരുന്നെങ്കിൽ. പക്ഷേ ഗൈസ് ആരും വീണിട്ടുണ്ടായിരുന്നില്ല. വെൻഡിങ് മെഷീൻ എടുത്ത് നെയ്തിട്ട് ചുറ്റുപറ്റി നിൽക്കുന്നതിന് മെയിൻ കാര്യം പറയുകയാണെങ്കിൽ, ഈ ഒരു നിമിഷത്തിൽ ആരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദൈവത്തെ ഓർത്ത് ഓക്കെ നിങ്ങൾ കില്ലെടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ആ നോക്കാവാതിരുന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് മെയിൻ കാര്യം പറയുകയാണെങ്കിൽ, ലാസ്റ്റ് സോണിലുണ്ടല്ലോ നമ്മുടെ സ്കൂളിൽ 4 പേരുണ്ടെങ്കിൽ വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ഒരാൾ ഡെത്ത് ആയിക്കിട്ട് 3 കളിക്കുന്നതൊക്കെ പറ്റാൻ ഭയങ്കര ഡിസഡ്വാൻറ്റേജ് ആണ്. അതൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കില്ലെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഡൗൺ ആകാതിരിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഒരു ബുദ്ധിയായിരുന്നു. സോ അത് കറക്റ്റായിട്ട് തന്നെ പാലിച്ചോ ഇല്ലയോ നിങ്ങൾക്ക് മൊത്തം കാണാൻ വേണ്ടി പറ്റും. സോ മുമ്പിൽ ഒത്തിരി കണ്ടു, ഗ്രനേഡ് വാരി വലിച്ചെറിയുന്നുണ്ട്. പക്ഷേ ഗൈസ് അവൻ നൈസർ എന്താണ്, അപ്പത്തെ കൊളിച്ചിരുന്നു ബ്ലഡി പൂൾ. ഓക്കെ, ഏതായാലും കുറച്ച് ഡാമേജ് കൊടുത്തിട്ട് അവൻ്റെ അടുത്തേക്ക് റഷ് ചെയ്ത് കയറിട്ട് അവനെ 1-tap അടിച്ച് കൊല്ലാം. ഐ മീൻ MB40 ഒക്കെ എന്ത് 1-tap? സോ നൈസർ കിട്ടുന്ന ചാടിച്ച് തലമുടെ വിളിക്കാം എന്ന് ചോദിച്ച് നോക്കുമ്പോഴത്തേക്കും അവനവിടെ കാണുന്നില്ല. സത്യം പറഞ്ഞു ഒളിച്ച് കയറാം, പുറത്ത് പോകാം, എനിക്ക് ഒന്നാമത്തെ പേടി. എതിരത്തേക്ക് വരുമ്പോഴത്തേക്ക് എൻ്റെ മോനൊക്കെ അവൻ ഗ്രനേഡൊക്കെ തൂക്കി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു അടി ഹെഡ് ഉണ്ടെങ്കിലും അവനെ പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കി പുറകെ വേറൊരു ഓടുന്നുണ്ടായിരുന്നു. സോ അവനെ കാണാൻ വേണ്ടി നൈസർ എന്താണ് അവനെ കിട്ടിയിരുന്നെങ്കിൽ അവനോട് കില്ലെടുക്കാം. പുറകെ നടി എൻ്റെ മോനെ ആരത്, അയ്യോ പെട്ടെന്ന് വരുന്ന വഴിക്ക് എന്താണ് എൻ്റെ ഗണ്ണും മാറിപ്പോയി പുറകെ അടിയും വരികയും ചെയ്തു. എന്നിട്ടും കേസ് ആ അടി പോലും വക വെക്കാതെ എൻ്റെ M4M3 എടുക്കാൻ വേണ്ടി ഞാൻ പോയൊരു പോക്ക്. യാ മോനെ വേറെ ഓക്കെ അടയാളപ്പെടുത്തു കാലമേ. ഇത് കടിക്കാതെ നിൽക്കുന്ന സമയം നമ്മുടെ സ്വന്തം മാർബിൾസിൻ്റെ താഴെ ഏതോ കിടക്കും ടീമിലൂടെ നൈസിന് കിടക്കുമ്പോൾ ഫൈറ്റ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഞങ്ങളുടെ ടീമിൽ 2 ആൾക്കാർ മാത്രമേ ബാക്കിയുള്ളൂ. ആ തൊട്ടടുത്ത് തന്നെ മറ്റേ ആ ഒരു വെൻഡിങ് മെഷീൻ ഉള്ളതുകൊണ്ട് അത്യാവശ്യം പൊക്കി വിടാൻ പറ്റും എന്നൊക്കെ ചെറിയൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. മേളി നിർത്തണം, ഓക്കെ മേളി നിർത്താൻ പക്കാ ഡാമേജ് വരുന്നുണ്ട്. അവൻ അടിക്കാൻ നോക്കുമ്പോഴത്തേക്കും ആ ഒരു സ്റ്റെപ്പ് ഇറങ്ങി വന്നോടെ അവൻ ഓ മഞ്ഞസ്ഥാനത്തിന്റെ ആ ഒരു കാലിന് അവിടെ കവർ എടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല രീതിക്ക് നോക്കി, അതായത് ഏതെങ്കിലും ഒരു ഭാഗം അവരെ പുറത്ത് കാണും എന്ന് ചോദിച്ചാൽ കുറച്ച് ഡാമേജ് കൊടുക്കാൻ വേണ്ടി നോക്കി. പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, നല്ല രീതിക്ക് പ്രശ്നമായിപ്പോയി. പക്ഷേ വിടത്തില്ല, ഓക്കെ അവനെ വിടത്തില്ലാന്ന് പറഞ്ഞിട്ട് ഗ്രനേഡ് തൂക്കി എറിഞ്ഞു, കുറച്ച് ഡാമേജ് കൊടുത്തു. ചാടി വന്നപ്പോഴത്തേക്ക് അവൻ ഗ്ലോ ആയിട്ടു പുറകിൽ നിന്ന് മുമ്പിൽ നിന്നൊക്കെ അടി എവിടുന്നൊക്കെ അടി നടത്തില്ല. സോ നൈസർ എന്നാണ് ആ ഒരു കാലിൽ നിന്ന് കിട്ടിക്കാൻ പോലത്തെ അടിച്ച് അവനെ കംപ്ലീറ്റ് ആക്കാൻ നോക്കുമ്പോഴത്തേക്ക് അവൻ ഗ്ലോ ആയിട്ട് ബ്ലഡി ഫുൾ. ഓക്കെ നമ്മുടെ അടുത്ത് സ്കൈലർ ആയതുകൊണ്ട് പെട്ടെന്ന് അവനെ കംപ്ലീറ്റ് ആക്കിയിട്ട് മുമ്പിലുള്ള അടി നൈസർ കവർ എടുക്കുന്ന പോലെ ആ ഒരു ഗ്ലോ ആയിട്ടുണ്ടായിരുന്നു. അതിന് ആ സമയം കൂടി നമ്മുടെ കുമ്മാശിലോ ഡൗൺ ആയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ടീമിൽ ഇനി 3 ആൾക്കാർ മാത്രമേ ഉള്ളൂ, എന്നെ കൂടെ കൂട്ടി 3 ആൾക്കാർ മാത്രമേ ഉള്ളൂ, ഒരുത്തരം നമ്മുടെ ഡൗൺ ആയിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഞാനും AK മാത്രം നിൽക്കുന്ന സിറ്റുവേഷൻ. ഇപ്പോൾ AK നോക്കാവുന്ന ഒരു സീനുണ്ട്. പൊന്നടിയ സത്യം പറഞ്ഞാൽ എൻ്റെ ഹാർഡ് ബീറ്റ് ടപ്പ് ടപ്പ് ചെയ്ത് കൂടിപ്പോയി നിമിഷമായിരുന്നു. കാര്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കംപ്ലീറ്റ് ആക്കണല്ലോ എന്ന് വിചാരിച്ച സമയം. ഓക്കെ AK വന്നോടെ വീണു, പക്ഷേ ഞാൻ അവനെ അടിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ട് ഗ്ലൂ ആയിട്ടിട്ട് AKനെ പെട്ടെന്ന് അങ്ങ് പൊക്കി. ഓക്കെ AKൻ്റെ കൂടെ ഉള്ളപ്പോൾ പിന്നെ എന്ത് പേടിക്കാൻ? ഓക്കെ നന്മനെ പോലെ ആരുമില്ലേ എന്നൊക്കെ പറഞ്ഞ സ്ഥലം പക്കാ പക്കായിട്ട് ഇവിടെ വർക്കാകും. കാര്യം പറയുകയാണെങ്കിൽ ഇനി 4 ആൾക്കാർ മാത്രമേ ബാക്കിയുള്ളൂ. സോ നൈസർ ഞങ്ങൾ 2 അതേപോലെ ഗൈസ് ബാക്കിയുള്ള ആൾക്കാരാണെങ്കിൽ ഐ മീൻ ബാക്കി ഒരുത്തൻ ഇപ്പോൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ആ നോക്കി കംപ്ലീറ്റ് ആയി ഒറ്റ മാത്രമേ ഉള്ളൂ. അവനാണെങ്കിൽ ആ ഒരു പെട്ടി കാണുന്നില്ല, ആ ഒരു മരത്തിൻ്റെ പുറകെ എന്തായാലും അവൻ ഒളിച്ചപ്പോൾ എനിക്ക് ഓർക്കാൻ ഉറപ്പായിരുന്നു. ഞാൻ പറഞ്ഞു AK ഒന്നും പേടിക്കണ്ട, അവനെ അടിച്ച് അറിഞ്ഞവിടാം എന്നൊക്കെ വിചാരിച്ച് നൈറ്റാണ്. ഓടി വന്ന് ഗ്ലൂവാൾ ഉറഞ്ഞു വിട്ടു, ഗ്രനേഡ് ചുമ്മാ വലിച്ചെറിഞ്ഞു, അവിടെ എത്തുമോ നോക്കാൻ വേണ്ടി അറിഞ്ഞു. പക്ഷേ ഗൈസ് എത്തിയിട്ടില്ല, പിന്നെ എന്ത് രേഖ വെച്ചിട്ട് എനിക്ക് അറിയത്തില്ല. ഓക്കെ ഏതായാലും അവനും ഒന്ന് പേടിച്ചിട്ടുണ്ട്. കാര്യം എന്താണ് അവൻ്റെ ഗ്ലൂവാൾ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. പയ്യപ്പയ്യ ഇട്ട് വരുന്നേ ഉള്ളൂ. സോ നൈറ്റ് ഞങ്ങൾ അതിലേക്ക് വെയിക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്ത് ഗ്ലൂവാൾ ഇട്ട് കുറച്ച് ഡാമേജ് കൊടുക്കാൻ നോക്കി, സ്കൈലർ ഇട്ട് പൊട്ടിച്ചിട്ട് അടിക്കാൻ നോക്കിക്കൊണ്ടില്ല. തേങ്ങ ഓക്കെ അവൻ നൈസർ നല്ല രീതിക്ക് കവർ എടുക്കുന്നുണ്ട്. കവർ എടുത്ത് കളിച്ച സമയത്ത് നൈറ്റർ ഞാൻ ചോദിച്ചു ഓക്കെ എന്തായാലും അടി ഇട്ടി പെട്ടി പോകാൻ തന്നെ. സോ നൈറ്റ് റഷ് ചെയ്ത് അടിക്കാൻ ചോദിച്ചു, ഒരു ഗ്ലൂ ഇട്ട് കയറി വന്നു, സോണിന് പുറത്ത് അടിക്കേണ്ടി വരും എനിക്ക് അറിയത്തില്ല. സോ അവൻ്റെ പിന്നെ റഷ് ചെയ്ത് MB40 അടിച്ചിട്ട് കിട്ടുക്കുമ്പോൾ അടിക്കാൻ നോക്കുമ്പോഴത്തേക്ക് കയറി വന്ന്
കിട്ടിക്കുമ്പോഴത്തെ രണ്ട് പക്ഷേ നമ്മുടെ എ കെ കിൽ എടുത്തു വേറെ ലെവലായിരുന്നു. മാസ് ഒ പി ഒക്കെ ഒന്നും പറയല്ല ഗൈസ്, കാണുന്ന എല്ലാവരും കമന്റ് ബോക്സിൽ ഒ പി ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ ഗൈസ് ഈ ഒരു മാച്ചിൽ എത്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കിൽ ഏതാണെന്ന് കൂടെ ഒന്ന് കമന്റ് ചെയ്യുക. വേറെ ലെവൽ മാച്ച് തന്നെയാണ് ഗൈസ്. എന്തായാലും മാച്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഗൈസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കിട്ടിക്കൻ കിണ്ണം കാച്ചി വേറെ ലെവൽ വീഡിയോ വരുന്നതായിരിക്കും. അതൊരിക്കും ബൈ. ഓക്കെ.